മെർസിഡസ് ബെൻസിൻ്റെ ഏറ്റവും പുതിയ ജി എൽ സി മോഡലാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. ജി എൽ സി 220D സ്മാർട്ട് ഡ്രൈവിലേക്ക് സ്വാഗതം. ജി എൽ സിയുടെ ടെസ്റ്റ് ഡ്രൈവുമായി ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡിൽ ബെൻസിൻ്റെ R&D ഫെസിലിറ്റിയിൽ നിന്നാണ് ഇന്ന് രാവിലെ ഈ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിച്ചത്. ജർമ്മനി കഴിഞ്ഞാൽ ലോകത്തിലെ ബെൻസിൻ്റെ ഏറ്റവും വലിയ R&D സെൻ്ററാണ് ഇന്ത്യയിലുള്ളത്, അതും ബാംഗ്ലൂരിൽ. ക്ലാസ് കഴിഞ്ഞാൽ ബെൻസിൻ്റെ ഏറ്റവും അധികം വിൽപ്പനയുള്ള മോഡലാണ് ജി എൽ സി. ബ്ലൂ വൈറ്റ് ബേബി, വാലി ഫോർ മണി വെഹിക്കിൾ തുടങ്ങിയ പല വിശേഷങ്ങളുണ്ട് ജി എൽ സിക്ക്. വോൾവോ XC40, BMW X4, OD Q5 തുടങ്ങിയവയാണ് ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട എതിരാളികൾ. ഇത് കണക്ടിവിറ്റിയുടെ കാലമാണ്. മൊബൈൽ ഫോണിൽ നിന്നും കണക്ടിവിറ്റി കാറുകളിലേക്കും മറ്റ് വാഹനങ്ങളിലേക്കും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന കാലം. ആഗോളവ്യാപകമായി നോക്കുകയാണെങ്കിൽ പല വാഹനങ്ങളിലും കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വളരെ മുമ്പ് തന്നെ എത്തിയിരുന്നു. ഇന്ത്യയിലാകട്ടെ ഹ്യുണ്ടായ് വെന്യൂവും അതുപോലെ തന്നെ MG Hectorഉമൊക്കെയാണ് കണക്ടിവിറ്റിയുടെ ഫീച്ചേഴ്സ് ആദ്യമായി അവതരിപ്പിച്ചത്. പഴയ ജി എൽ സിയുടെ പ്രശ്നവും പ്രധാന പ്രശ്നവും അതുതന്നെയായിരുന്നു. അതായത് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ വളരെ പിന്നിലായിരുന്നു പഴയ ജി എൽ സി. ഇപ്പോൾ നമ്മോടൊപ്പമുള്ള ഏറ്റവും പുതിയ ജി എൽ സിയിൽ സംഭവിച്ചിരിക്കുന്നത് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ജി എൽ സി ഏറ്റവും ആധുനികമായി എന്നുള്ളതാണ്. MBUX എന്ന് ബെൻസ് പേരിട്ടിരിക്കുന്ന ഏറ്റവും ആധുനികമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് പുതിയ ജി എൽ സിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിലിരുന്നു കൊണ്ട് i1 Biryani എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ബിരിയാണി കിട്ടുന്ന ഹോട്ടലിലേക്ക് വാഹനം ഓടിപ്പോകുന്ന അത്രയും ആധുനികമാണ് ജി എൽ സിയിലെ ഏറ്റവും പുതിയ ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം. രണ്ടായിരത്തി 2018 ഒടുവിൽ വിപണിയിലെത്തിയ പുതിയ സി ക്ലാസ് സെഡാനുമായി നിരവധി സാമ്യങ്ങളുണ്ട് ജി എൽ സിക്ക്. ഉദാഹരണമായി വലിയ വിൻസ്ക്രീൻ കാണുക, കൂടാതെ ഹെഡ്ലാമ്പ് പൂർണ്ണമായും മാറ്റി പുതിയ ഡിസൈനിലാക്കിയിട്ടുണ്ട്. GLB എന്ന പുതിയ മോഡലിലേതുപോലെയുള്ള LED ഡേറ്റൈം റണ്ണിംഗ് ലാമ്പാണ് ഇപ്പോൾ ജി എൽ സിയിലുള്ളത്. ഹെഡ്ലാമ്പിൻ്റെ ഉള്ളിലെ എലമെൻറ്റുകളും ഭംഗിയായിട്ടുണ്ട്. മുമ്പ് പ്രൊജക്ടർ ടൈപ്പ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ LED ആണ് ഹെഡ്ലാമ്പുകൾ. ബമ്പർ പുതിയ രൂപത്തിലാണ്, അതിൽ ക്രോമിയത്തിൻ്റെ ധാരാളിത്തം കാണാം. ബമ്പറിൻ്റെ ഇരുവശത്തും ഹണികോംബ് ഗ്രിൽ പോലെയുള്ള ഭാഗങ്ങളുണ്ട്. ഗ്രില്ലും പുതിയതാണ്, ബ്രഷ്ഡ് അലൂമിനിയം, പിയാനോ ബ്ലാക്ക്, സ്റ്റീൽ ഫിനിഷ്, ബ്ലാക്ക് എന്നിവയെല്ലാം ഗ്രില്ലിലുണ്ട്. ബോണറ്റിൽ പവർ ലൈനുകളുണ്ട്. നീളമുള്ള ബോണറ്റിൻ്റെ വൃത്തികേട് കുറയ്ക്കാൻ ഈ ലൈനുകൾ സഹായിക്കുന്നുമുണ്ട്. സൈഡ് പ്രൊഫൈലിൽ സുന്ദരമായ അലോയ് വീലുകൾ കാണാം. 15 സ്പോക്കുകളോടുകൂടിയ 19-ഇഞ്ച് വീലുകളാണ്. പഴയ മോഡലിനേക്കാൾ 1 ഇഞ്ച് വലിപ്പം കൂട്ടിയിട്ടുണ്ട്. ഡ്യുവൽ കളറാണ് അലോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. SUV ആയതുകൊണ്ട് ഫുട്സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ബ്ലാക്ക് ഫിനിഷുകളാണ് ഫുട്സ്റ്റെപ്പിനുള്ളത്. വശക്കാഴ്ചയിൽ മറ്റ് മാറ്റങ്ങളൊന്നുമില്ല. പിന്നിൽ ബെൻസിൻ്റെ പുതിയ മോഡലുകൾക്ക് സമാനമായ LED ടെയിൽ ലാമ്പ് വന്നു. താഴെയായി ബമ്പറിൽ സ്കഫ് പ്ലേറ്റ് ഘടിപ്പിച്ചു. രണ്ടറ്റതും സ്റ്റീൽ ഫിനിഷുള്ള എക്സോസ് പൈപ്പുകൾ പോലെ തോന്നിക്കുന്ന ഭാഗവും വന്നു. ഇത് തോന്നിക്കാൻ മാത്രമുള്ളതാണ്, യഥാർത്ഥ എക്സോസ് പൈപ്പ് അല്ല. ഉൾഭാഗത്ത് കയറുമ്പോൾ ഇതിന് മുമ്പ് GLC ഉൾഭാഗത്ത് കയറിയിട്ടുള്ളവർക്ക് വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യില്ല. എന്നാൽ ഒരു വലിയ വ്യത്യാസം തോന്നാവുന്നത് 10.25 ഇഞ്ചിൻ്റെ ഒരു വലിയ സ്ക്രീൻ നടുവിൽ വന്നു എന്നുള്ളതാണ്. ബാക്കി ലേഔട്ട് സ്റ്റൈലിലൊന്നും വലിയ വ്യത്യാസമില്ല. ബ്ലാക്കിൻ്റെ ലെതർ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഡാഷ്ബോർഡാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴെ ബ്രഷ്ഡ് അലൂമിനിയം കാണാം. അതിൻ്റെ താഴെ ബീച്ച് കളറുള്ള ഭാഗവുമുണ്ട്. ഈ വാഹനത്തിൻ്റെ വൈറ്റ് എക്സ്റ്റീരിയർ കളറുള്ള വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ ബ്ലാക്കുള്ള ഇൻറ്റീരിയറും ഓപ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. മറ്റ് എക്സ്റ്റീരിയർ കളേഴ്സ് ഉള്ള വാഹനങ്ങളിൽ എപ്പോഴും ഇത് തന്നെ ആയിരിക്കും, ഈ കാണുന്ന കളേഴ്സിൻ്റെ ഒരു മിക്സ് തന്നെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഇത് വളരെ ഗംഭീരമായിട്ടുണ്ട്. ഈ ഒരു തടിയുടെ ഫിനിഷ്, വുഡ് ഫിനിഷ് വളരെ ഗംഭീരമായിട്ടുണ്ട്. അത് വളരെ പ്രീമിയം ലുക്ക് ഈ വാഹനത്തിന് സമ്മാനിക്കുന്നുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ബെൻസ് കൊണ്ടുവന്നിരിക്കുന്ന ഇത്രയും കാലം പല വാഹനങ്ങളും വളരെ ചെറിയ റെനോ കിഡ് പോലുള്ള വാഹനങ്ങളിൽ പോലും ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഉണ്ടായിരുന്നെങ്കിൽ ബെൻസിൽ അത് ഉണ്ടായിരുന്നില്ല. അതിന് പകരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇവിടെ ഒരു റോട്ടറി സ്വിച്ചായിരുന്നു, അതുകൂടാതെ ഒരു ടച്ച് പാഡും.
ഇപ്പോൾ ടച്ച് പാഡ് നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫോടെയിൻമെൻറ്റ് സ്ക്രീൻ അത് ടച്ച് സ്ക്രീനാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. ഇന്ത്യക്ക് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതിയ GLC കാണാവുന്നത്. അത് വോയിസ് റെക്കഗ്നീഷൻ സിസ്റ്റത്തിലാണ് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെയും ആളുകളുടെ ആക്സൻറ്റിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അത് ഈ ഒരു സിസ്റ്റം മനസ്സിലാക്കുന്ന ഏറ്റവും പുതിയ ഒരു സാങ്കേതിക വിദ്യയുണ്ട്. അതായത് ഏത് തരത്തിലുള്ള ഇന്ത്യൻ ഇംഗ്ലീഷിൻ്റെ ആക്സൻറ്റും ഈ ഒരു സിസ്റ്റത്തിന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഒരു അടുത്ത സ്റ്റേജായിട്ട് വരുന്ന എന്താണെന്ന് ബെൻസിൻ്റെ ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെ ആൾക്കാർ ഇന്ന് രാവിലെ പറഞ്ഞത്, നമ്മൾ കൈ ഉയർത്തുകയാണെങ്കിൽ വണ്ടിക്ക് അറിയാം ഇത് നമ്മൾ ഈ സ്വിച്ച് ഓൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കൈ ഉയർന്നു വരുമ്പോൾ തന്നെ സ്വിച്ച് ലൈറ്റിൻ്റെ സ്വിച്ച് അങ്ങ് ഓൺ ആവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈറ്റ് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിൻഭാഗത്ത് ഇപ്പോൾ ഒരു ബാഗ് പിൻ സീറ്റിലിരിക്കുകയാണെങ്കിൽ അകത്ത് ഇരുട്ടുമാണ്, രാത്രിയിലാണ് നമ്മൾ ഈ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബാഗ് മുന്നിലിരിക്കുന്ന ഒരാൾക്ക് പിന്നിലേക്ക് കൈവച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യുന്നു വാഹനത്തിൻ്റെ ഉൾഭാഗത്തെ സെൻസേഴ്സ്. അതായത് നമ്മൾ ഈ പർട്ടിക്കുലർ ബാഗാണ് അന്വേഷിക്കുന്നതെന്ന് മനസ്സിലാകുകയും ആ ഭാഗത്തേക്ക് പ്രകാശം വരികയും ചെയ്യും. അപ്പോൾ എവിടെയാണ് ബാഗ് ഇരിക്കുന്നതെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അടുത്ത സ്റ്റെപ്പിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കാത്തിരിക്കാൻ പോകുന്നത്. അങ്ങനെ നമുക്കൊരു ജോലിയും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. GLC പ്രാഥമികമായും ബെൻസ് നടത്തിയ ഒരു പഠനത്തിൽ ഷോഫർ ഡ്രിവൺ വാഹനമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഒരുപക്ഷെ 1 കോടി രൂപയൊന്നും വിലയുള്ള വാഹനം അല്ലെങ്കിൽ പോലും ഈ വാഹനം അധികവും ഓടിക്കുന്നത് ഡ്രൈവേഴ്സാണ്, പിൻഭാഗത്താണ് ഉടമസ്ഥൻ ഇരിക്കുക എന്നാണ് ഇവരൊരു പഠനത്തിൽ വ്യക്തമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ കാര്യമായി കൊടുക്കാൻ ബെൻസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ GLC വന്നപ്പോൾ കാണാവുന്ന പിൻഭാഗത്തേക്കുള്ള സൗകര്യങ്ങൾ ഒന്ന് വലിയ ആംറസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഇവിടെ ചെറിയ മൊബൈൽ ഫോണും മറ്റും സൂക്ഷിക്കാവുന്നൊരു സ്ഥലമുണ്ട്. കൂടാതെ 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് AC വെൻറ്റുകളുണ്ട്. അത് ഓഫ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ഫാനിൻ്റെ സ്പീഡ് നിയന്ത്രിക്കാനുമുള്ള സൗകര്യമുണ്ട്. ഈ താഴെയാണ് സെൻട്രൽ കൺസോളിൻ്റെ ഏറ്റവും അവസാനമായിട്ട് കാണുന്ന USB പോർട്ടുകളും അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടുമാണ്. ഇവിടെ ന്യൂസ് പേപ്പേഴ്സും ബുക്കുകളും മറ്റും വയ്ക്കാവുന്ന ഒരു സ്ഥലമുണ്ട്. പനോരമയ്ക്കാണ് സൺറൂഫ്. ഏറ്റവും പിൻഭാഗം വരെ സൺറൂഫ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് വളരെ പ്ലസൻ്റായൊരു തുറന്ന ഫീല് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ്റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയുമൊക്കെയാണ് പിൻഭാഗത്തേക്കുള്ള സൗകര്യങ്ങൾ. പിന്നെ പിൻഭാഗത്തേക്കും സ്പീക്കേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോയത്, മാനുവലി ഉയർത്താവുന്ന സൺ ബ്ലൈൻഡ് ഉണ്ട്. അതുപോലെ കപ്പ് ഹോൾഡേഴ്സ് ഡോർ പാഡിൽ കൊടുത്തിട്ടുണ്ട്. സുഖമായി കാല് നീട്ടി വെച്ചിരിക്കാവുന്ന സ്ഥല സൗകര്യമുണ്ട്. GLC യുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ബൂട്ടിലെ സ്പെയർ ടയർ ഇരിപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സ്ഥലം അത് അപഹരിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ GLC വന്നപ്പോൾ അത് പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലേക്ക് മാറ്റി സ്പെയർ ടയറിൻ്റെ സ്ഥാനം, അതോടുകൂടി ബൂട്ട് സ്പേസ് ഫ്രീ ആയി. ധാരാളം ബൂട്ട് സ്പേസ് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ GLC മീഡിയ ഡ്രൈവിനായിട്ട് നമുക്ക് തന്നിരിക്കുന്നത് ഡീസൽ എഞ്ചിൻ മോഡൽ മാത്രമാണ്. ഈ ഡീസൽ എഞ്ചിൻ പുതിയതാണ്. പുതിയത് മീൻസ് GLC പുതിയതാണ്. ബെൻസിൻ്റെ മറ്റ് ചില മോഡലുകളിൽ നേരത്തെ പ്രത്യക്ഷപ്പെട്ടതാണ്. GLC നേരത്തെ ഉണ്ടായിരുന്ന 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ ആയിരുന്നെങ്കിൽ ഇത് 2 ലിറ്റർ ഫോർ സിലിൻഡർ ഡീസൽ എഞ്ചിനാണ്. 191 BHP ആണ് ഈ എഞ്ചിൻ. ഇത് BS6 എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്ന എഞ്ചിനാണ്. പഴയ എഞ്ചിനെ അപേക്ഷിച്ച് 18 BHP കൂടുതലുണ്ട് ഈ എഞ്ചിന്. പഴയ എഞ്ചിനിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ക്വിക്കറായിട്ടുള്ള ആക്സിലറേഷൻ ഉണ്ട്. അതായത് 7.8 സെക്കൻഡ്സ് മതി 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. 9-സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് ഈ വാഹനത്തിനുള്ളത്. ഗിയർ ഷിഫ്റ്റുകളൊന്നും അറിയാത്ത രീതിയിൽ അത്രയും സ്മൂത്താണ് ഗിയറിൻ്റെ റേഷ്യോകളും അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ പാറ്റേണും എല്ലാം വളരെ ഫാസ്റ്റാണ്, ഒന്നും അറിയുന്നതേയില്ല. ഒരു വലിയ SUV ആണ് ഓടിച്ചുകൊണ്ട് പോകുന്നതെന്ന് തോന്നാത്ത രീതിയിൽ വളരെ ലൈറ്റാണ് ബാക്കി എല്ലാ കൺട്രോളുകളും. ഏറ്റവും പുതിയ സ്റ്റിയറിംഗ് വീല് വളരെ സുഖകരമായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ്. അതിൽ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കുന്ന കൺട്രോളുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണ് മുന്നിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് കൺട്രോളുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഏറ്റവും പുതിയ GLC വന്നപ്പോൾ ഇപ്പോൾ ബ്രേക്ക് അസിസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് വളരെ പാനിക്കായിട്ടുള്ള ഒരു ബ്രേക്കിംഗ് സിറ്റുവേഷൻ മുന്നിൽ കണ്ടുകൊണ്ട് വാഹനം തന്നെ ബ്രേക്ക് ചെയ്യുന്ന സംവിധാനമാണ്. ഇനി സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സെൽഫ് ലെവലിംഗ് ഡാംബേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വളരെ മികച്ച സസ്പെൻഷനാണ്, നന്നായി ട്യൂൺ ചെയ്തിരിക്കുന്ന സസ്പെൻഷനാണ്. ഈ ഡീസൽ എഞ്ചിൻ കൂടാതെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ കൂടിയുണ്ട് ഏറ്റവും പുതിയ GLC. അത് 194 BHP ആണ്. 100 കിലോമീറ്റർ വേഗത എടുക്കുന്ന കാര്യത്തിൽ ഈ എഞ്ചിനും ആ എഞ്ചിനും ഒക്കെ ഏകദേശം ഒരേ ഫിഗേഴ്സ് തന്നെയാണ് തരുന്നത്. അതുകൊണ്ട്
പെട്രോൾ എൻജിൻ ഒട്ടും മോശമല്ലാത്ത എൻജിൻ തന്നെയാണ്. നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഗംഭീരമായ ഹൈദരാബാദ് ഹൈവേയിലൂടെ വരികയും അതിൽ കാര്യമായ വേഗതയിൽ ഓടിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നന്ദി ഹിൽസിലേക്കുള്ള കയറ്റങ്ങളും വളവുകളും നിറഞ്ഞ റോഡിലൂടെ ഓടിച്ചു, കുറച്ച് മോശം റോഡുകളിലൂടെ ഓടിച്ചു, നാട്ടിടവഴികളിലൂടെ ഓടിച്ചു. എല്ലാ തരത്തിലും വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ വാഹനത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയാതിരിക്കാനാവില്ല. പിന്നെ മൈലേജ് ഒന്നും കമ്പനി പറഞ്ഞിട്ടില്ല. ബെൻസ് വാങ്ങിക്കുമ്പോഴും മൈലേജ് നോക്കുന്നവരാണ് നമ്മളെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ കമ്പനി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സമയവും കിട്ടിയിട്ടില്ല. എന്തായാലും ഈ വാഹനത്തിൻ്റെ ഇലക്ട്രിക്കലി ഉയർത്താവുന്ന ഈ സീറ്റുകളും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സ്റ്റിയറിംഗ് വീലും ഈ വിസിബിലിറ്റിയും ഇത്രയും ഉയർന്ന സീറ്റിംഗ് പൊസിഷനും എല്ലാം കൂടി ചേരുമ്പോൾ എനിക്ക് തോന്നുന്നത് സെഡാനുകളൊന്നും ഒന്നുമല്ല ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ മുന്നിൽ. ഏത് സ്ഥലത്തൂടെയും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഗംഭീരമായ സസ്പെൻഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം ഡ്രൈവ് മോഡുകളാണ്. ഇവിടെ കാണുന്ന ഡൈനാമിക് ഇവിടെ അത് മാറുന്നത് കാണാം. ഇൻഡിവിജ്വൽ, സ്പോർട്ട്, കംഫർട്ട്, ഇക്കോ, ഇങ്ങനെ നാല് ഡ്രൈവ് മോഡുകളുണ്ട്. ആ മോഡുകൾ മാറുമ്പോൾ അതനുസരിച്ച് ആ നിറം മാറുന്നത് തന്നെ ഇതിൻ്റെ ഏത് തരത്തിലുള്ള പെർഫോമൻസ് ആണ് തരുന്നതെന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി നമ്മൾ ഇൻറ്റീരിയറിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന് കേട്ട് നോക്കാം. അത് ഈ വാഹനത്തിൻ്റെ വോയിസ് റെക്കഗ്നീഷൻ സിസ്റ്റമാണ്. ഹായ് മെർസിഡസ് അല്ലെങ്കിൽ ഹേയ് മെർസിഡസ് എന്ന് പറയുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ വോയിസ് റെക്കഗ്നീഷൻ സിസ്റ്റം അത് മനസ്സിലാക്കുകയും നമുക്ക് അതിനെ റിപ്ലൈ തരികയും ചെയ്യും. ഹായ് മെർസിഡസ്. Can you say that again, please? Hi, Mercedes. What can I do for you? So, I want to listen music. Unfortunately, there is no music data available. ഈ തരത്തിൽ നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും പ്രതികരിക്കുന്ന ഒരു യുവതിയാണ് ഈ മെർസിഡസ് എന്ന് പറയുന്ന യുവതി ഈ സിസ്റ്റത്തിലുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ ഫ്രീ ആക്കുന്ന രീതിയിൽ, നമ്മുടെ മനസ്സ് ഫ്രീ ആയി സുഖമായി വാഹനം ഓടിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഏറ്റവും പുതിയ ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ബെൻസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ 500,000 രൂപ കുറഞ്ഞെങ്കിലും എക്യുപ്മെൻസും ഫീച്ചേഴ്സും എല്ലാം വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും സി ക്ലാസ്സിൽ നിന്നും ജനിച്ചിരിക്കുന്ന ഈ ഏറ്റവും ഗംഭീരമായ ഒരു എസ് യു വിക്ക് ഏറ്റവും പുതിയ ഫീച്ചേഴ്സും അതുപോലെ തന്നെ കണക്ടിവിറ്റിയും എൻജിൻ്റെ പവറും എല്ലാം വർദ്ധിച്ചപ്പോൾ സി ക്ലാസിൻ്റെ ആ ഒരു കുടുംബ മഹിമ കൂടുതൽ വർദ്ധിച്ചതായിട്ടാണ് തോന്നുന്നത്. നമ്മളിന്നിപ്പോൾ 100-200 കിലോമീറ്ററോളം വാഹനം ഓടിച്ചു കഴിഞ്ഞു. ഡീസൽ എഞ്ചിൻ മോഡൽ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. ഡീസൽ എഞ്ചിൻ പെട്രോൾ എഞ്ചിൻ പോലെ തന്നെ റിഫൈൻഡ് ആണ്. അത്തരം എല്ലാ കാര്യങ്ങളിലും വളരെ മുന്നിലാണ് ജി എൽ സിയുടെ സ്ഥാനം. തീർച്ചയായും ഇനിയും വളരെ കാലം നമ്പർ 1 എന്നുള്ള പദവി നേടിയെടുക്കാൻ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് ബെൻസ് ഏറ്റവും പുതിയ ജി എൽ സിയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. Chal chal chal